ഹായ് ഗൈസ്, എല്ലാവർക്കും മൈ സ്വീറ്റ് ഫാമിലിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? നമുക്ക് സുഖമാണ്. ഇവിടെ മഴ വരുന്നുണ്ട്. ഇന്ന് ഉച്ചയായപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എഗ് ബജിയാണ്. നമുക്ക് എങ്ങനെയാണ് എഗ് ബജി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എഗ് ബജിക്ക് ആവശ്യമായ സാധനങ്ങൾ ഞാൻ 5 മുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ 2 മീഡിയം സൈസ് സവാളയാണ്, 1 പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില, മസാലയായിട്ട് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 3/4 കപ്പ് മൈദ, 1/4 കപ്പ് നിറച്ചില്ല അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി എങ്ങനെയാണ് നമുക്കിത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മസാല ആക്കാം. ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചു. ചൂടാകുമ്പോഴത്തേക്ക് ഈ സവാള വഴറ്റാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയിൽ ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, കറിവേപ്പില, ഇതിന് ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഈ ഇത് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മുട്ടേനെ കട്ട് ചെയ്തെടുക്കാവേ. എന്നിട്ട് ഇതിൻ്റെ മഞ്ഞ നമുക്ക് മാറ്റിയെടുക്കാം. ഇങ്ങനെ ആക്കിയെടുക്കണം. 5 മുട്ടയെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാ മുട്ടയും ഇതുപോലെ മാറ്റിയെടുത്തിട്ടുണ്ട്. വെള്ള വേർതിരിച്ച് മഞ്ഞ വേറെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബജിയുടെ ബാറ്ററിന് മൈദയും അരിപ്പൊടിയും നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇത് കളർ ആവശ്യമുള്ളവർക്ക് ലേശം മുളക് പൊടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മതിയെങ്കിൽ അങ്ങനെയും ചേർക്കാവുന്നതാണ്. ഈ ബജിയുടെ കളർ വരാൻ വേണ്ടിയിട്ടാണ്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചുകൂടി കളർ വരും. ഇപ്പം എൻ്റെ കാശ്മീരി മുളക് പൊടി ഇല്ല, ഞാൻ സാധാ മുളക് പൊടി തന്നെ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് ബാറ്റർ ആക്കിയെടുക്കാം. ഇതിനകത്ത് 1 പിഞ്ച് സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവേ. ഇത് ആവശ്യമില്ല, ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നന്നായിട്ടൊരു വിസ്ക് ഉപയോഗിച്ച് ഇത് രണ്ടും ഒരുമിച്ചാക്കാം. അതിനുശേഷം വെള്ളം ഉപയോഗിച്ച് കലക്കിയെടുക്കാവേ. കട്ടയില്ലാണ്ട് കലക്കിയെടുക്കണം. ഒരു ബജി ബാറ്ററാക്കി എടുക്കണം. ഒരുപാട് വെള്ളവും ആവരുത്, എന്നാൽ ഒരുപാട് കട്ടിയും ആവരുത്. ആ രീതിയിൽ നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ മസാല ആയിട്ടുണ്ട്. നമുക്കിതിനകത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. നിങ്ങൾക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും ചേർക്കാവേ. കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നേ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കാം. എങ്കിൽ 1/2 ടീസ്പൂൺ മുളക് പൊടി എന്നുള്ളത് 1/4 ടീസ്പൂൺ മുളക് പൊടി ആക്കിയാൽ മതി. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേക്ക് നമ്മൾ ഈ മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയുടെ മഞ്ഞ ഉണ്ടല്ലോ, ഇത് നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ ഈ മുട്ടയുടെ അകത്ത് നമ്മൾ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് ഉടച്ച് ചേർക്കാവേ.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തണുക്കുമ്പോഴത്തേക്ക് നമുക്ക് കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇത് ഉടച്ച് ചേർക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസി മതി. ഇങ്ങനെ ഇത് ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് ലൂസായിട്ട് എടുക്കാം. നമുക്കിപ്പം ലൂസായിട്ട് വേണ്ട. അത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല, വെട്ടം അടിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ എടുത്തതേ. ചിലവർക്ക് ഒരുപാട് മാവ് കട്ടി വേണ്ടായിരിക്കും, എനിക്ക് അങ്ങനെ എടുക്കാം. ഏതാണോ നിങ്ങളുടെ ഇത് അതുപോലെ എടുത്താൽ മതി. നമുക്ക് തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യാം, ഉടച്ചു കൊടുക്കാം എല്ലാം. ഇപ്പം നമുക്ക് ഈ മിക്സ് തണുത്ത് വന്നിട്ടുണ്ട്. നല്ല തണുപ്പായിട്ടില്ലടാ, ചൂടുണ്ട്. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇതിൽ പൊടിച്ച് ചേർക്കാം. ഇതെല്ലാം നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് ഓരോ മുട്ട എടുത്ത് അതിനകത്ത് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് സ്റ്റഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ? എല്ലാ മുട്ടയും നമുക്ക് അതുപോലെ ആക്കി എടുക്കാവേ. നമ്മളെല്ലാ മുട്ടയും ഇതുപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് ബാറ്ററിൽ മുക്കി ബജി പൊരിച്ചെടുക്കാം. പാൻ ചൂടായതിനു ശേഷം ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം മാത്രം നമുക്ക് ഓരോ മുട്ടയും മുക്കിയെടുത്ത് ഇതിടാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മുട്ടയായിട്ട് ഇതിൽ മുക്കി, മുട്ടയാണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം, ചിലപ്പോൾ പൊട്ടിത്തെറിഞ്ഞ ഫ്ലെയിം നമുക്ക് കുറച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാ മുട്ടയും നമുക്ക് ഇതുപോലെ മുക്കിയിടാവേ. നമ്മളെല്ലാ മുട്ടയും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒരു സൈഡ് മുരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാവേ. എല്ലാവരും കടലമാവിലൊക്കെയാണ് ബജി ഉണ്ടാക്കുന്നത്. നമുക്ക് വെറൈറ്റി ആയിട്ട് വീട്ടിലുള്ള അരിമാവില്ലെങ്കിൽ സാരമില്ല, നമുക്ക് മൈദ മാത്രം ഉപയോഗിക്കാം. ഞാൻ അരിമാവ് കൂടി ചേർത്ത് കൊടുത്തത് നല്ല ക്രിസ്പി ആയിരിക്കും. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. മുട്ട ആയതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചെടുക്കണം, പൊട്ടിത്തെറിക്കും ചിലപ്പോൾ. നമുക്ക് നന്നായിട്ട് പണി കിട്ടും അങ്ങനെയാണെങ്കിൽ. ഇനി അതും ഇതുപോലെ വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാവേ. അപ്പം നമുക്കിത് ഫ്രൈ ആയിട്ടുണ്ട്, കോരിയെടുക്കാവേ എണ്ണയിൽ നിന്ന്. ഇപ്പോൾ നമ്മുടെ എഗ് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.
എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അപ്പൂസ് വന്ന് നിൽക്കുന്നത് ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫുള്ളുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു മമ്മി ഇത് ഞാൻ കണ്ട് പഠിക്കട്ടെ, ഞാൻ വലുതാകുമ്പോൾ വീട്ടിലുണ്ടാക്കി നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ഫുൾ വീഡിയോയിൽ നമുക്ക് ഒപ്പം അവനും ഉണ്ടായിരുന്നുണ്ട്. എല്ലാവരും നമ്മുടെ എഗ് ബജി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വൈകുന്നേരം 4 മണിക്ക് നല്ല കട്ടൻ ചായയോ ചായയോ ഒക്കെ ഇട്ടിട്ട് നമുക്കിത് കഴിക്കാം. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.